ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, ശബ്ദം ശ്രവിക്കുന്ന കർമ്മയോദ്ധാക്കളെ, ധാർമ്മിക വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഒളിമങ്ങാത്ത പടയാളികളെ, സർഗവിസ്മയം തീർക്കുന്ന ഈ സാഹിത്യോത്സവിൻ്റെ വേദിയിൽ ഇസ്ലാമും പരിസ്ഥിതിയും എന്നതിനെ സംബന്ധിച്ച് അല്പം വിഷയീഭവിക്കാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. പരിസ്ഥിതി സംരക്ഷണമേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ നവലോകത്ത് പരിസ്ഥിതിയും ഇസ്ലാമും എന്നുള്ള വിഷയം അതീവ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ലോകത്ത് ഇന്ന് നാം കാണുന്ന ഇതര മതങ്ങളിൽ നിന്നെല്ലാം വ്യത്യാസമായി ഇസ്ലാം എന്തുകൊണ്ട് പ്രകൃതിക്ക് അനുയോജ്യവും പാരിസ്ഥിതികവുമായെന്ന് നോക്കാം. ഖുർആനിൻ്റെയും മോഡേൺ സയൻസിൻ്റെയും വീക്ഷണമനുസരിച്ച് പ്രകൃതിയാണ് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത്. ഇസ്ലാം ഇന്നേ വരെ അനുശാസിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അത് പ്രകൃതിക്ക് അനുയോജ്യവും പാരിസ്ഥിതികവുമാണെന്ന് കാണാൻ കഴിയും. മനുഷ്യ സമൂഹത്തിന് ഒഴിച്ചു നിർത്താൻ കഴിയാത്ത പ്രകൃതിയുടെ ഒരു ഉൽപ്പന്നമാണ് ജലം. അത് ദുരുപയോഗം ചെയ്തതിനെ ഇസ്ലാം ശക്തമായി വിലക്കുന്നത് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഒരിക്കൽ സല്ലല്ലാഹു അൻഹു നിസ്കാരത്തിന് വേണ്ടി ഒളു എടുത്തുകൊണ്ടിരിക്കെ വെള്ളത്തിൻ്റെ അമിത ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സല്ലല്ലാഹു അൻഹുവിനെ ശക്തമായ ഭാഷയിൽ താക്കീത് നൽകിക്കൊണ്ട് പറഞ്ഞു, സാദേ നീ നിറഞ്ഞൊഴുകുന്ന നദിയിൽ നിന്നാണ് ഒളു എടുക്കുന്നതെങ്കിൽ പോലും വെള്ളം അമിതമാകരുതെന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഠിപ്പിച്ചത് ഇസ്ലാമിൻ്റെ പരിസ്ഥിതി ബന്ധമല്ലെങ്കിൽ പിന്നെന്താണ്? പ്രകൃതിയുടെ കല്ലുകളായ മരങ്ങളെ അനധികൃതമായി വെട്ടിമുറിക്കുന്നത് തടയുന്നതിലൂടെ ഇസ്ലാമിൻ്റെ പരിസ്ഥിതി നിയമം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സച്ചരിതരായ പടയാളികളോട് നൽകിയ നിർദ്ദേശങ്ങളിൽ പ്രധാനമായിരുന്നു മരങ്ങളുടെ സംരക്ഷണം. എന്തിനേറെ യുദ്ധസമയത്ത് പോലും മരങ്ങൾ അനാവശ്യമായി വെട്ടിമുറിക്കരുതെന്ന് പഠിപ്പിക്കുന്ന മതം യുദ്ധമല്ലാത്ത വേളകളിൽ എങ്ങനെ അതിനെ നശിപ്പിക്കുവാൻ അനുവദിക്കും? മനുഷ്യനെക്കുറിച്ചുള്ള ചില മനുഷ്യേതര ജീവജാലങ്ങളെ പറ്റി ഖുർആൻ നമ്മെ പഠിപ്പിച്ചത് മൃഗങ്ങളെയും പക്ഷിപറവാദികളെയും സംരക്ഷിക്കണമെന്നാണ്. പ്രകൃതിയുടെ ഫലങ്ങൾ അനുഭവിച്ച് സന്തോഷത്തോടെ ജീവിക്കാമെന്നും അതൊരു കവിയിൽ പ്രകൃതിക്കും മനുഷ്യനും ദോഷമാണെന്നുള്ള ഇസ്ലാമിൻ്റെ ബാലപാഠം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ ലോകം കണ്ടത് സുനാമിയും വൈറസും കൊടുങ്കാറ്റുകളും തീർക്കുന്ന പ്രകൃതിക്ഷോഭങ്ങൾക്ക് നടുവിൽ നിസ്സഹായരായ മനുഷ്യരെയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസിൽ അല്ലാഹു തആല പറയുന്നു, ഭൂമിയിൽ നശീകരണ പ്രവർത്തനങ്ങൾക്ക് നീ തുനിയരുത്, നാശികാരികളെ അല്ലാഹു ഇഷ്ടപ്പെടുന്നില്ല. ഈ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭൂമിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മുതലാളിത്തത്തിനെതിരുള്ള താക്കീതാണ്. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും സുഖം മാത്രം കാണുന്ന ആധുനിക മനുഷ്യർ പരിസ്ഥിതിയെ മുച്ചൂടും തകർത്തെറിയുമ്പോൾ ഇനി വരാനിരിക്കുന്ന തലമുറകൾക്ക് എന്ത് ബാക്കിയെന്ന് ചോദിക്കുവാൻ ഈ അവസരം നമ്മെ ഉപയോഗപ്പെടുത്തട്ടെ. ഇസ്ലാമിൻ്റെ അനുഷ്ഠാന മുറകളായ ഉദൂവും ചേലാകർമ്മവും ജനാപത്ത് കുളിയും ഭക്ഷണ മര്യാദയും ഈ മോസ്റ്റ് മോഡേൺ ഏജിലും കൊറോണയെപ്പോലും എങ്ങനെയാണ് തകർത്തെറിയുന്നത്? ഇസ്ലാമിൻ്റെ പരിസ്ഥിതി ബന്ധമാണ്. നായയും പന്നിയും ഹറാമാണെന്നും അവ തൊട്ടാൽ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടാണ് ഉത്തമാക്കണമെന്നും 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഠിപ്പിച്ച ഇസ്ലാം മതത്തിൻ്റെ ക്ലോറിനേഷൻ സയൻസ് കണ്ടുപിടിക്കുവാൻ 20 നൂറ്റാണ്ടുകൾ ശാസ്ത്രജ്ഞന് വേണ്ടി വന്നിരിക്കുന്നു. ഇസ്ലാമിക അധ്യാപനത്തിൽ എൻവയോൺമെൻറ്റും ഇക്കോളജിയും സസ്റ്റൈനബിലിറ്റിയും എൻവയോൺമെൻ്റൽ അവയർനെസ്സും നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഇസ്ലാമിൻ്റെ പരിസ്ഥിതി ബന്ധമാണ്. മനുഷ്യൻ്റെ മുഴുവൻ അനക്കങ്ങൾ അല്ലാഹു തആല അറിയുന്നുണ്ടെന്നും പ്രപഞ്ചത്തിന് ഏത് വസ്തുവിന് നേരെയുള്ള അന്യായവും അനാവശ്യവുമായ മുഴുവൻ കാര്യങ്ങൾ കുറ്റകൃത്യമാണെന്നും അവയ്ക്ക് റബ്ബിൻ്റെ അടുക്കൽ നിന്ന് കഠോരമായ ശിക്ഷ അനുഭവിക്കണമെന്നുള്ള താക്കീത് മനുഷ്യനെ പ്രകൃതിയോട് ഇണക്കിച്ചേർക്കുന്നു. അന്ത്യനാൾ പടിവാതിക്കലെത്തുമ്പോൾ തൻ്റെ കയ്യിൽ ഒരു ചെടിയാണ് അവശേഷിക്കുന്നതെങ്കിൽ പോലും അത് നട്ടുപിടിപ്പിച്ചാൽ അതിനും പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്ന ഇസ്ലാമിൻ്റെ എൻവയോൺമെൻ്റൽ സ്റ്റഡീസ് നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നില്ലേ? അതുകൊണ്ട് ഇന്ന് ഈ ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പരിസ്ഥിതി ദുരന്തങ്ങളുടെയും അടിസ്ഥാനവും പ്രകൃതിയിലെ ജീവനിർജീവ വസ്തുക്കൾക്ക് അതിൻ്റെ യാഥാർത്ഥ്യ ധർമ്മം നിർവഹിക്കാൻ അനുവദിക്കാത്ത മനുഷ്യൻ്റെ ചില അനാവശ്യ കൈകൊടുത്തലുകളാണ്. വിശുദ്ധ ഖുർആനിൽ പറയുന്നു, വൽ ജിബാല ഔതാദ, ഭൂമിയുടെ ആണിക്കല്ലുകൾ എന്നറിയപ്പെടുന്ന മലകളെ തകർത്തെറിഞ്ഞ ആസ്ഥാനത്ത് ബിൽഡിങ്ങുകളും കൂറ്റനക്കെട്ടുകളും വൻകിട ഫാക്ടറികളും നിർമ്മിക്കുന്ന മനുഷ്യർ ഇസ്ലാമിൻ്റെ പ്രകൃതി നിയമം പഠിക്കൽ അനിവാര്യമാണ്. ഒരിക്കൽ ഒരാൾ പശുവിൻ്റെ പുറത്ത് കയറി യാത്ര ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പശു അയാളോട് പറയുകയാണ്, എന്നെ സൃഷ്ടിച്ചത് നിനക്ക് യാത്ര ചെയ്യാനല്ല, മറിച്ച് കാർഷികാവശ്യത്തിനാണെന്ന് പറയുന്നത് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇസ്ലാമും പരിസ്ഥിതിയും പറഞ്ഞു തീർക്കുവാൻ ഞാൻ അശക്തനാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിട. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.